സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് ആര്? നിങ്ങടുത്താണ് അറിയാമോ? അറിയത്തില്ല. രാമകൃഷ്ണൻ. സ്വദേശാഭിമാനി രാമകൃഷ്ണൻ. ചേച്ചിമാര് പറയുമോ നോക്കാം. നമസ്കാരം. ട്രാവൺകൂർ മീഡിയയുടെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ ഈ സമ്മാനവുമായി നിങ്ങളുടെ മുന്നിലേക്ക് അയച്ചിരിക്കുന്നത് വക്കം റൈറ്റർ വിള കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്നേഹ ഫാൻസി ആൻഡ് ഫുഡ്വെയർ ആണ്. അവർ നൽകുന്ന സമ്മാനവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ 1000 ചോദ്യങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഞങ്ങളുടെ കൈവശമിരിക്കുന്ന ഈ ഒരു സമ്മാനം സ്നേഹ ഫാൻസി ആൻഡ് ഫുഡ്വെയർ നൽകുന്ന സമ്മാനമാണ്. വക്കം റൈറ്റർ വിള കേന്ദ്രമായി റൈറ്റർ വിള ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്നതാണ് സ്നേഹ ഫാൻസി. അവർ നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് ആര്? നിങ്ങടുത്താണ് അറിയാമോ? അറിയത്തില്ല. ചേച്ചിക്ക് അറിയാമോ? അപ്പോൾ സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് ആര് എന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ മറ്റാരെങ്കിലും പറയുമോ നോക്കാം. അപ്പോൾ ഞങ്ങൾ 1000 ചോദ്യങ്ങളുമായി തെന്മലയിൽ തന്നെയാണ്. സ്നേഹ ഫാൻസി ആൻഡ് ഫുഡ്വെയർ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരായിരുന്നു? രാമകൃഷ്ണപിള്ള. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള അല്ല, അദ്ദേഹം അതിൻ്റെ പത്രാധിപരായിരുന്നു. ചേച്ചിമാര് പറയുമോ നോക്കാം. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരായിരുന്നു? രാമകൃഷ്ണപിള്ള അന്ന് ദിവാനെതിരെ ശബ്ദിച്ചു, അദ്ദേഹത്തിനെ നാട് കടത്തുകയാണ് ചെയ്തത്. പത്രാധിപരായിരുന്നു. അപ്പോൾ സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരായിരുന്നു? അറിയില്ല. അപ്പോൾ എവിടെ നിന്നാണ് വരുന്നത്? ഞങ്ങൾ കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കരയിൽ നിന്നല്ലേ? അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ എത്തിയ മറ്റാരെങ്കിലും, നമ്മളെ ഈ ചേച്ചിമാരാരെങ്കിലും ഒക്കെ ഒന്ന് പറയുമെന്ന് നോക്കാം. സ്നേഹ ഫാൻസി ആൻഡ് ഫുഡ്വെയർ നൽകുന്ന സമ്മാനമാണ്. എല്ലാ കമ്പനികളുടെയും പാദരക്ഷകളും അതുപോലെ തന്നെ നമ്മൾ സ്കൂൾ തുറക്കുന്ന സമയത്ത് എല്ലാ സ്കൂൾ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ് സ്നേഹ ഫാൻസി ആൻഡ് ഫുഡ്വെയർ. അവർ നൽകുന്ന സമ്മാനം ലഭിക്കണമെങ്കിൽ ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകണം, സമ്മാനം നേടാം. ചോദ്യം ഇതാണ്: സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരായിരുന്നു? രാമകൃഷ്ണപിള്ള. അല്ല, സ്ഥാപകൻ അറിയത്തില്ല. എന്തായാലും മറ്റാരെങ്കിലും പറയുമോ നോക്കാം. സ്ഥാപകൻ ആരായിരുന്നു എന്ന് മറ്റാരെങ്കിലും പറയുമോ നോക്കാം. സ്നേഹ ഫാൻസി ആൻഡ് ഫുഡ്വെയർ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരായിരുന്നു? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. അല്ല, അറിയില്ല. അല്ല, സ്വദേശാഭിമാനി അദ്ദേഹം പത്രാധിപരായിരുന്നു. സ്ഥാപകൻ മറ്റൊരാളാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരായിരുന്നു? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. അല്ല, അത് രാമകൃഷ്ണപിള്ളയാന്ന് തോന്നുന്നു, അറിയാൻ വയ്യ. അദ്ദേഹം പത്രാധിപരായിരുന്നു. ഇല്ല, അറിയത്തില്ലല്ലേ? എന്തായാലും ഇവിടെ എത്തിയ മറ്റാരെങ്കിലും പറയുമെന്ന് നോക്കാം. 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന ട്രാവൺകൂർ മീഡിയയുടെ ഒരു പ്രോഗ്രാമാണിത്. ഞങ്ങളുടെ കൈവശം ഇരിക്കുന്ന ഈ ഒരു സമ്മാനം സ്നേഹ ഫാൻസി ആൻഡ് ഫുഡ്വെയർ നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരായിരുന്നു? രാമകൃഷ്ണപിള്ള. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. അദ്ദേഹം പത്രാധിപരായിരുന്നു. സ്ഥാപകൻ അദ്ദേഹമല്ല. നേരത്തെ വേറെന്ത് പേര് പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞില്ല. അപ്പോൾ എന്തായാലും രാമകൃഷ്ണപിള്ളയല്ല, ചേച്ചി പറയും. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരായിരുന്നു? രാമകൃഷ്ണപിള്ള പത്രാധിപരായിരുന്നു. എന്തായാലും സ്ഥാപകൻ മറ്റൊരാളാണ്. നിങ്ങൾ പറയാതെ പോയ ഉത്തരം മറ്റാരെങ്കിലും പറയുമെന്ന് നോക്കാം. സ്നേഹ ഫാൻസി ആൻഡ് ഫുഡ്വെയർ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് ആര്? രാമകൃഷ്ണപിള്ള. അറിയാമോ?
രാമകൃഷ്ണപിള്ളയല്ല, രാമകൃഷ്ണപിള്ള അതിൻ്റെ പത്രാധിപരായിരുന്നു. മറ്റൊരാളാണ് സ്ഥാപിച്ചത്. അറിയാമോ? ഇല്ല. അറിയണമെന്ന് ആഗ്രഹമുണ്ടല്ലേ? അതെ. അപ്പോൾ സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് വക്കം മൗലവിയാണ്. 1905 സ്വദേശാഭിമാനി പത്രം സ്ഥാപിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ അന്നത്തെ തിരുവിതാംകൂറിലെ തിരുവനന്തപുരം ജില്ലയിലെ ബ്രിട്ടീഷിൻ്റെ അധീനതയിലായിരുന്ന അഞ്ചുതെങ്ങിലാണ് അന്ന് അദ്ദേഹം പ്രസ് 1905 സ്ഥാപിച്ചത്. ഇംഗ്ലണ്ടിൽ നിന്നും അച്ചടി യന്ത്രങ്ങൾ വരുത്തുകയായിരുന്നു. പിന്നീട് 1906 അതിനെ വക്കത്തേക്ക് മാറ്റി സ്ഥാപിച്ചത്. പിന്നീട് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ ഇതിൻ്റെ പത്രാധിപരാക്കുകയും ദിവാനെതിരെ എഴുതിയതിൻ്റെ പേരിൽ പത്രം കണ്ടുകെട്ടുകയും സീൽ ചെയ്യുകയും ചെയ്ത ചരിത്രമുണ്ടായി. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളുമായി മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും ഞങ്ങൾ എത്തുന്നത്. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ മുഹമ്മദ് ആസിഫിനൊപ്പം RS നിഷാദ്, ട്രാവൻകൂർ മീഡിയ.